ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെ നമ്മുടെ മൊബൈൽ സ്ക്രീൻ ലാപ്ടോപ്പുമായി കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് വൈസർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതിനായി നമുക്ക് ഗൂഗിൾ പ്ലേ വൈസർ ഫോർ ആൻഡ്രോയിഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണുന്ന റിസൾട്ടിൽ നിന്നും വൈസർ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ വിൻഡോസ്, മാക്, ലിനക്സ്, ക്രോം എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മുടെ ലാപ്ടോപ്പ് വിൻഡോസ് ആണെങ്കിൽ നമുക്ക് വിൻഡോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. വിൻഡോസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ലഭിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ആകുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. നമുക്കത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഐക്കൺ ഡെസ്ക്ടോപ്പിൽ കാണുന്നില്ല എങ്കിൽ നമുക്കത് സെർച്ച് ചെയ്യാം. സെർച്ചിൽ പോയി നമ്മൾ വൈസർ എന്ന് ടൈപ്പ് ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണ് USB കേബിൾ വഴി ലാപ്ടോപ്പുമായി കണക്ട് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫൈൻഡ് ഡിവൈസ് എന്ന ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ലാപ്ടോപ്പുമായി കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണിന് ഇവിടെ വരുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. നമ്മുടെ ഫോണിപ്പോൾ ലാപ്ടോപ്പുമായി കണക്ട് ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ മൊബൈൽ സ്ക്രീനാണ് ഇപ്പോൾ ലാപ്ടോപ്പിൽ തെളിഞ്ഞു വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ ഓപ്പൺ ചെയ്യാം, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം, യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. അങ്ങനെ മൊബൈൽ സ്ക്രീൻ തൊടാതെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.